പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലാസ് വേഗാസ് എന്ന് പറയുന്ന ഒരു ചൂതാട്ട നഗരത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. എല്ലാം മറന്ന് ഉല്ലസിക്കുന്നതിനും വ്യക്തിപരമായ സുഖസൗകര്യങ്ങൾ മറയില്ലാതെ ആസ്വദിക്കുവാനും ഉറക്കമൊഴിഞ്ഞു നിൽക്കുന്ന ഒരു മഹാനഗരത്തിലെ അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ തേടിയാണ് ഞങ്ങളുടെ ഈ യാത്ര. അതാണ് ലാസ് വേഗാസ്. വേഗാസിൽ ഇല്ലാത്തതൊന്നും ലോകത്തെവിടെയും കാണില്ല. മദ്യവും മദിരാക്ഷിയും വ്യഭിചാരവും ചൂതാട്ടവും ചതിയും വഞ്ചനയും കൊലപാതകങ്ങളും എല്ലാം ഇടകലർന്ന് ലോകത്തിലെ പാപികളുടെ നഗരം എന്ന് വിശേഷണമുള്ള എല്ലാ തോന്യാസങ്ങൾക്കും ലൈസൻസ് കൊടുക്കുന്ന സുഖവാസ കേന്ദ്രം. അതാണ് ലാസ് വേഗാസ്.